beyond baker to bb world ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. തിൻ ക്രസ്റ്റ് ആയിട്ടുള്ള പിസ്സയും മിനി പിസ്സയുമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഓവനിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഫ്രൈ പാനിലും ബേക്ക് ചെയ്തെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. 2 കപ്പ് മൈദ കൊണ്ടാണ് ഈ പിസ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. 2 ടീസ്പൂൺ ഡ്രൈഡ് ഈസ്റ്റ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വയ്ക്കാം. 1-10 മിനിറ്റ് ഇത് പൊങ്ങാൻ വയ്ക്കാം. 2 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഒറിഗാനോ സീസണിങ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ഈ പൊങ്ങി വന്ന ഈസ്റ്റും മൈദയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് പിങ്ക് സോൾട്ട് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് വേണം കുഴച്ചെടുക്കാൻ. വെള്ളം കൂടി പോകാൻ പാടില്ല. ഈ പിസ്സയുടെ മാവ് ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ഒരു സ്റ്റിക്കിയായ പരുവത്തിലാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. 1 ടേബിൾസ്പൂൺ സൺഫ്ലവർ ഓയിൽ കയ്യിലാക്കി പതുക്കെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുഴയ്ക്കുവാൻ എളുപ്പമായിരിക്കും. കുഴച്ചെടുത്ത മാവ് 2 മണിക്കൂർ പൊങ്ങുവാനായി അടച്ചു വയ്ക്കാം. ചിക്കൻ ബ്രസ്റ്റ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൗഡർ, 1/2 ടീസ്പൂൺ ഒറിഗാനോ പൗഡർ, 2 ടീസ്പൂൺ ചില്ലി സോസ്, റെഡ് ചില്ലി സോസും വേണമെങ്കിൽ ഉപയോഗിക്കാം, 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഈ ചിക്കന് ഒരു കളറിന് വേണ്ടി 1 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും അവസാനം 1/2 ടീസ്പൂൺ വിനെഗർ കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി 1-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ക്യാപ്സിക്കവും ഒണിയനും വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വയ്ക്കാം. കുറച്ച് സ്വീറ്റ് കോൺ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കി ഈ ചിക്കൻ പീസ് വറുത്തെടുക്കാം. ചിക്കൻ പീസസ് ഞാൻ 2 സെറ്റായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുപാട് ഡ്രൈ ആയി വറുക്കേണ്ട ആവശ്യമില്ല. ചിക്കനൊക്കെ ഒന്ന് നന്നായി വെന്ത് 2 സൈഡും ഒരല്പം മൊരിഞ്ഞു കിട്ടിയാൽ മതി. ഒരുപാട് ഡ്രൈ ആയാൽ പിസ്സ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. 2 സെറ്റ് ചിക്കൻ കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിസ്സ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് മൊസറല്ല ചീസാണ്. ഞാനിവിടെ ഈ ചീസും ചീസ് സ്ലൈസസുമാണ് എടുത്തിട്ടുള്ളത്. ഇനി പൊങ്ങി വന്ന മാവ് നമുക്ക് ഒരല്പം മൈദ തൂവി ഒന്ന് കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് മൈദ തൂവി കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും. ഞാൻ ഈ മാവ് 4 മിനി പിസ്സയ്ക്ക് വേണ്ടിയും 1 തിൻ ക്രസ്റ്റ് പിസ്സയ്ക്ക് വേണ്ടിയും മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി പിസ്സ ട്രേ നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കാം. അതിലേക്ക് വെച്ച് കൈകൊണ്ട് തന്നെ പരത്തി കൊടുക്കാം. 4 മിനി പിസ്സയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് പിസ്സ ട്രേ ഗ്രീസ് ചെയ്തെടുക്കാം. തിൻ ക്രസ്റ്റ് പിസ്സയ്ക്ക് വേണ്ടി വേറെയൊരു പിസ്സ ട്രേ കൂടി ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഡോ വെച്ചു കൊടുത്ത് കൈകൊണ്ട് പതുക്കെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം. ഇനി ഫോർക്ക് കൊണ്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം. പിസ്സ സോസൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. പിസ്സ സോസ് ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വീബയുടെ പിസ്സ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പിസ്സ സോസ് ഒരുപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചീസ് മുറിച്ച് വെച്ച് കൊടുക്കാം. ഒണിയൻ മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി റെഡ് ക്യാപ്സിക്കവും ഗ്രീൻ ക്യാപ്സിക്കവും മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സ്വീറ്റ് കോൺ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പാക്കറ്റിൽ വരുന്ന സ്വീറ്റ് കോൺ ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒലീവ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ളത് ഈ പിസ്സയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വറുത്തു വെച്ച ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഏറ്റവും അവസാനം ചീസ് സ്ലൈസസ് ചെറിയ പീസസ് ആക്കി മുറിച്ചു വെച്ച് കൊടുക്കാം. പിസ്സ ഉണ്ടാക്കുമ്പോൾ ചെദ്ദാർ ചീസും മൊസറല്ല ചീസും ചീസ് സ്ലൈസസും എല്ലാം കൂടി വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോ പൗഡർ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി പിസ്സ ഓവനിലേക്ക് വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കാം. 180°C പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ബേക്കായി കിട്ടും. ഇതുപോലെ തന്നെ മിനി പിസ്സ 4 ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ബേക്ക് ചെയ്യാൻ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ 2 ബേക്കായി റെഡിയായിട്ടുണ്ട്. ആദ്യം തിൻ ക്രസ്റ്റ് പിസ്സ നമുക്ക് പുറത്തേക്ക് എടുക്കാം. നല്ല ചൂടാണ്, ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് പിസ്സ ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ ആകെ പിസ്സയുടെ നല്ല സ്മെല്ല് പരന്നിട്ടുണ്ട്. പിസ്സ കട്ടർ കൊണ്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് പിസ്സയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മിനി പിസ്സയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിനി പിസ്സയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ചൂടോടെ തന്നെ ഈ പിസ്സ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്രൈ പാനിലും ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ഇതിലേറെ അടിപൊളിയായിട്ട് മറ്റൊരു ഐറ്റവുമായി ഞാൻ വരുന്നതുവരേക്കും താങ്ക് യു ഓൾ.